ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ആരാധനാവത്സരത്തിലെ കൈത്താ കാലത്തിൻ്റെ 6ാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ സഭ നമുക്ക് വിചിന്തനത്തിനായിട്ട് നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 16 മുതൽ 24 വരെയുള്ള തിരുവചനങ്ങളാണ്. 6-ാം അധ്യായം പ്രധാനമായിട്ടും അപ്പത്തിൻ്റെ വർധനവിനെക്കുറിച്ചും നിത്യജീവനാകുന്ന അപ്പത്തെക്കുറിച്ചുമൊക്കെ പ്രതിപാദിക്കുന്ന ഒരു വളരെ ദൈർഘ്യമുള്ള ഒരു അധ്യായമാണ് നമുക്കറിയാം. അതിനുള്ളിലുള്ള ഒരു സംഭവമാണ്, അല്ലെങ്കിൽ 1-2 സംഭവങ്ങളാണ് ഇന്ന് നമ്മുടെ ധ്യാനത്തിനുള്ള വിഷയം. 2 ദിവസത്തെ സംഭവങ്ങളാണ് ചുരുങ്ങിയ ഈ വചനങ്ങളിൽ നമ്മൾ കാണുന്നത്. 2 സ്ഥലങ്ങൾ ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ 3 സ്ഥലം എന്ന് വേണമെങ്കിലും പറയാം. തിബേരിയാസ് എന്ന് പറയുന്ന ഗലീലി കടലിൻ്റെ ഒരു തീരവും അതിൻ്റെ മറുകരയും, അതേസമയം കഫർനാം എന്ന് പറയുന്ന സ്ഥലവും. ഈശോയും ശിഷ്യന്മാരും തിബേരിയാസ് കടലിൻ്റെ മറുകരയ്ക്ക് പോയി എന്ന് ഈ വചനത്തിൻ്റെ ആദ്യ ഭാഗത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. വൈകുന്നേരമായപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ കടൽക്കരയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ, അതിനു മുൻപ് ഈശോ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. 5 അപ്പവും 2 മീനും കൊണ്ട് 5000 പേരെ തീറ്റിപ്പോറ്റിയ സംഭവത്തിൻ്റെ ശേഷം കർത്താവിനെ അവർ രാജാവാക്കാൻ പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞ ഈശോ അവരിൽ നിന്നും മലമുകളിലേക്ക് പിൻവാങ്ങിയപ്പോൾ, കുറേ കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ അവിടെ നിന്നും ഇറങ്ങി കടൽക്കരയിലേക്ക് പോയി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ 16 മുതലുള്ള വാക്യത്തിൻ്റെ മുമ്പിലുള്ള ഭാഗമാണ് ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്ന സംഭവം. ഈ അപ്പത്തിൻ്റെ വർധനവ് കണ്ട് അമ്പരന്ന ജനക്കൂട്ടം ഈശോയെ രാജാവാക്കുവാൻ തീരുമാനിച്ചു കാണും. അതുകൊണ്ടായിരിക്കാം ഈശോ അവരിൽ നിന്നും പിൻവാങ്ങി മലമുകളിലേക്ക് പോയി എന്ന് സുവിശേഷകൻ എഴുതിയിരിക്കുന്നത്. എന്തായിരുന്നാലും ഈശോ ശിഷ്യന്മാരോട് കൂടെ ഉണ്ടായിരുന്ന സമയമായിരുന്നില്ല അത്. അതുകൊണ്ട് അവർ കടൽക്കരയിലേക്ക് പോവുകയാണ്, അതായത് തിബേരിയാസ് കടൽക്കരയിലേക്ക് പോവുകയാണ്. അവിടെ നിന്നുമാണ് അവർ ഒരു വള്ളത്തിൽ കയറി കടലിനക്കരെ കഫർനാമിലേക്ക് പുറപ്പെടുന്നത്. ഈ തിബേരിയാസ് എന്ന് പറയുന്ന കടൽ തീരം ഗലീലി കടലിൻ്റെ ഒരു തീരമാണ്. മറ്റൊരു തീരമാണ് കഫർനാം. തിബേരിയാസ് എന്ന് പറയുന്ന കടൽ തീരം ഗലീലിയുടെ ക്യാപിറ്റലായിട്ട് അറിയപ്പെടുന്ന തീരമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 209 മീറ്ററോളം താഴെയുള്ള സ്ഥലമാണ് ഈ തിബേരിയാസ് എന്ന് പറയുന്ന സ്ഥലം. ഈശോയുടെ പരസ്യജീവിതത്തിൻ്റെ ഏതാനും കാലങ്ങൾ ഈശോ ഇവിടെ ചെലവഴിച്ചു എന്നുള്ളതൊരു പ്രത്യേകതയാണ്. പരസ്യജീവിതത്തിൻ്റെ നമ്മൾ സുവിശേഷനിൽ കാണുന്ന പല സംഭവങ്ങളും നടക്കുന്നത് ഈ തിബേരിയോസിൻ്റെ തീരത്തും സമീപ പ്രദേശങ്ങളിലുമായിട്ടാണ്. ഈശോ ഉത്ഥാനത്തിന് ശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നത് ഈ തീരത്ത് വെച്ചാണ്. ഇങ്ങനെ പല പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ് തിബേരിയാസ് എന്ന് പറയുന്ന തീരം. തിബേരിയാസിൽ നിന്നും ഏതാണ്ട് 10 കിലോമീറ്ററോളം ദൂരമുണ്ട് കഫർനാമിൽ എത്തിച്ചേരുവാൻ. കഫർനാമിനും ഏറെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ഈശോ ഏറ്റവും കൂടുതൽ പ്രഘോഷണം നടത്തിയിട്ടുള്ളതും
അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളതുമായ ഒരു നഗരമാണ് കഫർനാം. ഏറ്റവും വലിയ വ്യാപാര കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു കഫർനാം എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഈശോ അത്രമാത്രം പ്രബോധനങ്ങൾ നൽകിയിട്ടും സുവിശേഷങ്ങളിൽ കാണുന്ന പല ഉപമകളും കളകളുടെ, കടുകിൻ്റെ, നിധികളുടെ, വിധക്കാരൻ്റെ ഒക്കെ ഉപമകളുടെ പ്രബോധനങ്ങൾ നൽകിയതെല്ലാം ഈ കഫർനാമിൽ വെച്ചാണ്. ഇപ്രകാരം ഈശോ ധാരാളം പ്രബോധനങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചിട്ടും അവർക്ക് മാനസാന്തരമുണ്ടാകാതിരുന്നതുകൊണ്ട് കർത്താവിൻ്റെ വാക്കനുസരിച്ച് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ അത് തകർക്കപ്പെട്ട് കിടക്കുന്ന ചിത്രം ഇന്നും നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ കഴിയും. ഈ കഫർനാമിലേക്ക് തിബേരിയോസിൽ നിന്നും കർത്താവിൻ്റെ ശിഷ്യന്മാർ വള്ളത്തിൽ കയറി യാത്ര പുറപ്പെടുന്ന സംഭവമാണ് നമ്മൾ കാണുന്നത് വചനത്തിൽ. അവിടെ നിന്നും അവർ ഏതാണ്ടൊരു 4-5 കിലോമീറ്ററോളം വഞ്ചി തണ്ടുവലിച്ച് എത്തിക്കാണും. ഇരുട്ടിത്തുടങ്ങി. ആ സമയത്ത് അവർ നോക്കുമ്പോൾ ഒരു ഭൂതം കണക്കെ ഒരാൾ വെള്ളത്തിന് മീതെ നടന്നു വരുന്നു. കടൽ ക്ഷോഭിച്ചു. ശക്തമായ കാറ്റുണ്ടായപ്പോൾ കടൽ ക്ഷോഭിച്ചു. അപ്പോൾ ഈ ശിഷ്യന്മാർ ഭയപ്പെട്ടു എന്ന് തിരുവചനത്തിൽ പറയുന്നുണ്ട്. ഇവരുടെ ഭയപ്പാട് മനസ്സിലാക്കിയ ഈശോ അവരോട് പറയുന്നു, ഞാനാണ്, ഭയപ്പെടേണ്ട. പ്രിയമുള്ളവരെ, ഇവിടെ ഈശോയെ കൂടാതെ കഫർനാമിലേക്ക് പോകുന്ന ശിഷ്യന്മാരെയാണ് നമ്മൾ കാണുന്നത്. ഈശോയെ കൂടാതെ പോയ ശിഷ്യന്മാർക്ക് ഒരു സുരക്ഷിതത്വം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു ശൂന്യത, ഒരു ഭയപ്പാടുണ്ടാകുന്നു. കടൽ ക്ഷോഭിക്കുന്നു, ഭൂതത്തേക്ക് പോലെ കാണുന്നു, ഒരാൾ കടലിന് മീതെ നടന്നു വരുന്നു. ഇതെല്ലാം കണ്ട് ഭയവിഹുലരായ ശിഷ്യന്മാരുടെ ജീവിതം സൂചിപ്പിക്കുന്നത് ഈശോയെ കൂടാതെയുള്ള ജീവിതം എപ്പോഴും ഒറ്റപ്പെട്ട ജീവിതം ഭയപ്പെടുത്തുന്നതാണ് എന്ന് തന്നെയാണ്. ഈശോയെ കൂടാതെ അവർ കഫർനാമിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അതവരുടെ ഒരു ഒറ്റപ്പെടലിൻ്റെ അവസ്ഥാവിശേഷമാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഈശോയെ കൂടാതെയുള്ള യാത്രയുണ്ടെങ്കിൽ അതൊക്കെ നമ്മളെ സുരക്ഷിതത്വമില്ലായ്മയിലേക്ക് വഴി നയിക്കുമെന്ന് ഈ തിരുവചന ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എന്നാൽ അവർക്കൊരു അപകടമുണ്ടായപ്പോൾ ഈശോ ഓടി വരികയാണ്, കടലിന് മീതെ നടന്നുകൊണ്ട് പറയുകയാണ്, കർത്താവ്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഇതാ ഞാൻ കൂടെയുണ്ട്. എത്രമാത്രം സംരക്ഷണമാണ് ഈശോയെ വിട്ടുപോയ ശിഷ്യന്മാരാണെങ്കിൽ പോലും അവർക്ക് കർത്താവ് കൂടെ നടന്നുകൊണ്ട് കൊടുക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, അതാണ് ഈശോയുടെ സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ പ്രത്യേകത. ഈ തിബേരിയസ് കടൽ തീരം ഈശോയുടെ കരുതലിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട് സുവിശേഷത്തിൽ. ഇപ്പോൾ ഈ ഒരു കരുതലിൻ്റെ, ഈശോയുടെ ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ടെന്ന് പറയുന്ന ആ വാക്കിൻ്റെ ഒരു കരുതൽ നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഈശോയെ വിട്ടുപോയാലും ഈശോ നമ്മളെ വിട്ടുപോകില്ല എന്നുള്ളൊരു തെളിവാണ് ഈ വചനഭാഗം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് അവർ ഈശോയെ അവരുടെ വഞ്ചിയിൽ കയറ്റാൻ ആഗ്രഹിച്ചു. പെട്ടെന്ന് അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക്, കഫർനാമിലേക്ക് വള്ളം അടുത്തു എന്നാണ് സുവിശേഷം പറയുന്നത്. ഇനിയും അവിടെ വിവരിക്കുന്നത് പിറ്റേ ദിവസത്തെ സംഭവമാണ്. പിറ്റേ ദിവസം എന്താണ് സംഭവിക്കുന്നത്? ഈശോയും ശിഷ്യന്മാരും തിബേരിയസ് തീരത്തിൻ്റെ മറുകര ഉണ്ടായിരിക്കാം എന്ന് ജനങ്ങൾ കരുതി. കാരണം അവിടെ വെച്ചാണല്ലോ 5 അപ്പം കൊണ്ട് 5000 പേർക്ക് ഭക്ഷണം കൊടുത്തത്. ഈശോയെ തേടി ധാരാളം ആളുകൾ അവിടെ എത്തിയെങ്കിലും ഈശോയെ അവിടെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ശിഷ്യന്മാർ വള്ളത്തിൽ കയറി തനിയെ കഫർനാമിലേക്ക് പോകുന്നത് പലരും കണ്ടു എങ്കിലും ഈശോ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല എന്ന് പലരും തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഈശോ തിബേരിയാസിൻ്റെ മറുകര തന്നെ കാണും എന്നവർ കരുതി. പക്ഷേ അവരവിടെയെങ്ങും അന്വേഷിച്ചിട്ട് ഈശോയെ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവർ വിചാരിച്ചു കാണും ഈശോയും കഫർനാമിലേക്ക് പോയി അവരുടെ കൂടെ അല്ലെങ്കിലും. എന്തായിരുന്നാലും അവരുടെ ഊഹം ശരിയായിരുന്നു. അവർ
നേരെ കഫർനാമിലേക്ക് തന്നെയാണ് പോയത്. അവിടെ ഈശോയെ കണ്ടെത്തുകയാണ്. പ്രിയമുള്ളവരെ, ഈശോയെ തേടിപ്പോകുന്ന ഒരു കൂട്ടം ജനങ്ങളെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങളെന്നെ തേടുന്നതെന്ന് കർത്താവ് തുടർന്നുള്ള വചനത്തിൽ പറയുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴും എന്തെങ്കിലും നേടിക്കൊണ്ടിരിക്കണം, കിട്ടിക്കൊണ്ടിരിക്കണം, ദൈവത്തിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കിട്ടാതെ വരുമ്പോൾ അസ്വസ്ഥരാകുന്നവരാണ് നമ്മൾ. പ്രിയമുള്ളവരെ, ഈശോ പഠിപ്പിക്കുന്നതല്ല. ദൈവം എന്തു തന്നാലും അതിനെയൊക്കെ സ്വീകരിക്കുവാനുള്ള മനസ്സാന്നിധ്യം, സന്നദ്ധത, അതാണ് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചുള്ള ജീവിതം. 5 അപ്പം കൊണ്ട് 5000 പേർക്ക് ഭക്ഷണം കൊടുത്തപ്പോൾ ജനങ്ങൾ വിസ്മയഭരിതരായി. വരാനിരിക്കുന്ന രക്ഷകൻ തന്നെ ആയിരിക്കുമോ എന്നവർ കരുതി. അങ്ങനെ അവർ വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ട് അവർക്ക് അപ്പം ഭക്ഷിച്ച് തൃപ്തനായതിൻ്റെ ഒരു വലിയ അനുഭൂതിയായിരുന്നു. ഈ വാക്യത്തിൻ്റെ അവസാന ഭാഗം നമ്മൾ കാണുന്നത് ഈശോയെ തേടി പുറപ്പെടുന്ന ജനക്കൂട്ടത്തെയാണ്. സ്നേഹമുള്ളവരെ, ഇത് വലിയൊരു ചിന്തയാണ് നമുക്ക് നൽകുന്നത്. നമ്മുടെ അനുദിന ജീവിതത്തിൽ പലപ്പോഴും ഈശോ നഷ്ടപ്പെടുന്ന അനുഭവങ്ങളുണ്ടാകാം. ഈശോയെ തേടിപ്പോവുകയും ഈശോയെ കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറണം. ഈശോയെ തേടി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? അതാണ് പ്രത്യേകത. ഈശോയെ തേടി നമ്മൾ ഈശോ ഉള്ള ഇടത്തേക്ക് പോകണം. ദൈവം വസിക്കുന്ന ഇടത്തേക്ക് പോയെങ്കിൽ മാത്രമേ ദൈവത്തെ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ഈ ജനത ആദ്യം പോയ സ്ഥലത്ത് ഈശോയെ തേടിയെങ്കിലും അവർക്കവിടെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ പിന്നീട് അവർ കണ്ടെത്തുന്നത് എവിടെയാണ്? ഈശോ ഉള്ള സ്ഥലത്ത് ചെന്നപ്പോഴാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ദൈവാലയങ്ങളാണ് ദൈവം വസിക്കുന്ന ഇടങ്ങൾ. നമ്മുടെയൊക്കെ ഇടവക ദൈവാലയങ്ങളിൽ പോയി ഈശോയെ കണ്ടെത്തുവാനുള്ള, ഈശോയെ തേടുവാനും അവിടെ കണ്ടെത്തുവാനുമുള്ള ഒരു വിശ്വാസ തീക്ഷ്ണത നമുക്കുണ്ടായിരിക്കണം. അവിടെ മാത്രമേ ഈശോയുടെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. അവിടെ മാത്രമേ ഈശോയുടെ പദ്ധതി അനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ കഴിയുകയുള്ളൂ. അവിടെ മാത്രമേ ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അവിടെ മാത്രമേ പരാജയമുണ്ടായാലും തകർന്നു പോകാതിരിക്കാൻ കഴിയുകയുള്ളൂ. അവിടെ മാത്രമേ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ ജനക്കൂട്ടത്തെ പോലെ ഈശോയെ തേടിപ്പോകുന്ന ഒരു മനോഭാവം നമുക്ക് വളർത്തിയെടുക്കാം. അത് വിശ്വാസത്തിൻ്റെ ജീവിതമാണ്. എവിടെയൊക്കെ ഈശോയുണ്ടോ, അല്ലെങ്കിൽ ഈശോ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുവാൻ ഈശോയ്ക്ക് നമ്മൾ അവസരം കൊടുക്കുന്നവരായി മാറാം. ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും നമ്മൾ പ്രവർത്തിക്കുകയില്ല, സംസാരിക്കുകയില്ല, ചിന്തിക്കുകയില്ല എന്ന് തീരുമാനിക്കുന്നവരാകാം. അങ്ങനെ ഭയപ്പെടാതെ എപ്പോഴും ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈശോ നൽകുന്ന കരുതലുകൾ, ഈശോ നൽകുന്ന സംരക്ഷണം, സുരക്ഷിതത്വം അനുഭവിച്ചുകൊണ്ട് ഈശോയോട് ഒന്നു ചേർന്ന് ഈശോയെ തേടി കണ്ടെത്തി അവിടുന്ന് വിലയം പ്രാപിക്കുന്ന ഒരു നല്ല ജീവിത ശൈലി നമുക്ക് വളർത്തിയെടുക്കുവാൻ തീരുമാനിക്കാം. അതിനുള്ള കൃപയ്ക്കായി എപ്പോഴും കൂടെയായിരിക്കുന്ന ഈശോയോട് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.